അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക. താൻ ആരുവാ? നാരായണ പോരായട, പോവേ. തനിക്കൊരു വിചാരമുണ്ട്, താ ഏതോ കോപ്പിലെ വലിയ രാജാവാണ്. താ ഒരു പുല്ലുമല്ല. ഒന്നോ രണ്ടോ ദിവസം ലണ്ടനിൽ പോയി ഏതോ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പറ്റുന്നതിന്റെ പരമാവധി ഞാൻ ചെയ്തു. എന്റെ കഴിവ് തെളിയിക്കാൻ ഇതിൽ കൂടെ ഞാൻ എന്താണ് സാർ ചെയ്യേണ്ടത്? എന്തെങ്കിലും ആയിത്തീരാതിട്ട് തിരിച്ചു പോകാൻ പറ്റില്ല സാർ. അടുത്ത സിനിമയിലേക്ക് എനിക്കൊരു ചാൻസ് തരണം സാർ, പ്ലീസ്. നാനേ പെരിയ നടികൻ യോൺകിട്ടിയ നടിച്ചു കാട്ടിയ എണ്ണ സുടറയോ പറഞ്ഞുള്ളൂ. അത് ശരി, അടിപിടിയാവുമ്പോ അടി ചിലപ്പോ കുത്തിലെത്തിയെന്ന് വരും, കുത്തുകൊണ്ടവൻ ചിലപ്പോ ചത്തെന്നും വരും. നിന്റെ കേസിന് ഞാൻ രൂപ ഒന്നും രണ്ടു കൊല്ലം ചെലവാക്കിയത് അതൊന്നും കുഞ്ഞ പറഞ്ഞിട്ടില്ലല്ലോ. ഓ, ഇയാളെ ഒലത്തി ചെലവാക്കി എന്നെ അങ്ങ് രക്ഷപ്പെടുത്തി കൊല്ലാൻ്റെ തരത്തിൽ കിടന്നിട്ടാണോ ഞാൻ വരുന്നത്? എനിക്കെത്രയല്ല, 9 എണ്ണത്തിനെ കൊന്നാലും ഒരു നായും ചോദിക്കല. നിന്റെയൊക്കെ പുറയിലുണ്ടാ കാണാൻ പറക്കത്തുള്ള പെണ്ണുങ്ങള്. അമ്മദാജിന്റെ കണ്ണുപെട്ട വേണം തോന്നിയ എന്തും ചെയ്യും ഞാൻ. കൊല്ലണം തോന്നിയാ കൊല്ലും. ചോദിക്കാൻ വരുന്നോണ്ട് നെഞ്ചിന്റെ കാലിനടി കിടന്ന് ഡോക്ടർ മുനിയർ. ഡോക്ടറെ, ഞാൻ എന്ത് പറഞ്ഞാലും എന്റെ ഭാര്യ അനുസരിച്ചിട്ടില്ല. എപ്പോഴും എന്നോട് തല്ലുടിയും കൊണ്ടാണ്. പെരയിലൊരു തൊയിലും സുഖമല്ല. നിങ്ങളെ അടുത്ത് എന്തേലും ഒരു പരിഹാരം ഉണ്ടോ? ഇതിനൊരു പരിഹാരം വെച്ചാൽ അറിയുന്നുണ്ടെങ്കിൽ ഞായറാഴ്ച ആയിട്ട് ഞാൻ ഇതെന്ന് പറഞ്ഞു ഇരിക്കും. ഇപ്പൊ ക്യാമറ കണ്ടത് എന്റെ മേരി ടീച്ചറിന്റെ മുഖമാണ്. നീയൊക്കെ അമ്മയെന്ന് വിളിച്ച മേരി ടീച്ചറിന്റെ കോളനിയെ കയറി അവനെ പൊക്കുക എന്ന് പറഞ്ഞ അച്ഛന ചടങ്ങ്. കോളനിന്നല്ല, അവന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്നാണെങ്കിലും പൊക്കിയിരിക്കും. പാവപ്പെട്ട ഒരു കൊച്ചിനെ പട്ടി വെട്ടി കഴിപ്പിച്ചതിന് നിന്റെ അടുത്ത് സ്റ്റേഷൻ വരെ വരാറപ്പോ നീ എന്താ പറഞ്ഞേ? ഐ മീൻ എ മീറ്റിംഗ്, ഐ മീൻ ബാംഗ്ലൂർ അല്ലേ? ബാംഗ്ലൂരിനേക്കാൾ നല്ലൊരു സ്ഥലത്തേക്ക് നിന്നെ ഞാൻ സുഖവാസത്തിൽ അയക്കുന്നുണ്ട്. അതിന് കുറച്ചുകൂടി ചടങ്ങുകൾ ബാക്കിയുണ്ട്. നീയൊക്കെ അരട്ട അവസരം ഇട്ടുണ്ട്. അജന്തയിൽ ആദിഭാവം കണ്ടുകൊണ്ട് നടക്കുന്ന ടീമിൽ നമ്മൾ ഈ സീൻ ഇട്ടതാ. നിന്റെ കേൾക്കാനോടൊക്കെ ചോദിച്ചാ അറിയാം. ബോൽ ചോദ്യം ബിസിനസ് പരിധി പഴയ ബിലാലിന് വേണ്ടിക്ക് മാറ്റിയാൻ പറ്റാത്ത ഏത് കോളനിയാണ് കൊച്ചിയിലുള്ളത്? അല്ലതേവാരെ, ഇതിപ്പോ കാര്യങ്ങൾ ഒരു ഞാൻ വടക്കം പട്ടലയിലുള്ള ഈ മല്ലനെ ജയിക്കാൻ ഞങ്ങൾ 3 പേരും കൂടെ വിചാരിച്ചാൽ നടക്കില്ല. എന്തൊരു സെയ്സാണ് കയറാൻ പറഞ്ഞു. അതുകൊണ്ട് അപ്പനെയും ഇവനെയും വെറുതെ വിട്ടേക്ക്. എന്നെ വേണമെങ്കിൽ ഇവൻ കടിച്ചിരിച്ചു നോട്ടെ. പക്ഷെ ഒരു കാര്യം, അപ്പന്റെ ഇവന്റെയും ദേഹത്ത് ഒരു പോറ. എന്നോട് ചിഹ്നം വിളിക്കാൻ നിൽക്കുമ്പോ മിനിമം ഉരുക്കിന്റെ ചങ്ക് വേണം. അതിൽ നീ നിന്റെ തന്തയ്ക്ക് ജനിച്ച പോരാ, എന്റെ തന്തയ്ക്ക് ജനിക്കണം. जो धंधे के लिए सही वो सही, जो धंधे के लिए गलत वो गलत, इससे ज्यादा कभी सोचो नहीं. പോവാൻ പുറപ്പെട്ടതാണ്, പക്ഷേ ഉപേക്ഷിച്ചു പോകാൻ കഴിയുന്നില്ല. ഞാൻ കാട്ടിക്കുട്ടി ഒരുപാട് അബദ്ധങ്ങളുടെ ഫലമാണ്. നിനക്ക് ജോപ്പൻ നല്ലോണം കുടിക്കുമല്ലേ? ഓ, അങ്ങനെയൊന്നുമില്ല, വല്ലപ്പോഴും സമയം കിട്ടുമ്പോ മാത്രം. പിന്നെ എന്നാന്നറിയത്തില്ല, കർത്താവിന്റെ കൃപ കൊണ്ട് എനിക്ക് എപ്പോഴും സമയം കിട്ടും. എനിക്ക് ജോപ്പനെ ഇഷ്ടമായി. ഞാനും ജോപ്പനെ പോലെ തന്നെയാ.